ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ പലരുടെയും മനസ്സിൽ പല ചിന്തകളും വരും കേട്ടോ. അതായത് ചിലവരത് ഓപ്പണായിട്ട് കമന്റ്സ് പറയുന്ന കാര്യമായിരിക്കാം, ചിലവർ പറയാണ്ട് മനസ്സിൽ വെക്കുന്ന കാര്യമായിരിക്കാം. ഫോർ എക്സാമ്പിൾ, എന്തിന്റെ കേടായിരുന്നു, വല്ല ആവശ്യമുണ്ടോ, ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ എന്താ, അങ്ങനെ കുറെ കാര്യങ്ങൾ എന്തായാലും ഭൂരിഭാഗം ആൾക്കാരും ചിന്തിക്കും, എനിക്ക് ഉറപ്പാണ്. സോഷ്യൽ മീഡിയ എടുത്താൽ പല വീഡിയോസും അതിന്റെ താഴെ പല കാര്യങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഊഹിക്കാലോ എന്തായാലും ആൾക്കാർ ചിന്തിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യണോ വേണ്ടോ എന്ന് കുറെ പ്രാവശ്യം ആലോചിച്ചു. ഫൈനലി എന്തായാലും ഈ ഒരു വീഡിയോ ചെയ്യാൻ പോവാണെന്ന് ഉറപ്പിച്ചു. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ സംഭവം മനസ്സിലായിട്ടാണ് ഞാൻ എന്തിനെ പറ്റിയാ സംസാരിക്കാൻ പോകുന്നതെന്ന്. ബൊട്ടോക്സ് എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെന്റിനെ പറ്റിയാണ്. അതായത് ബൊട്ടോക്സ് എന്ന് പറയുമ്പോൾ പലർക്കും കൂടുതൽ അറിയുന്നത് ഹെയർ ബൊട്ടോക്സ് ആയിരിക്കും, പക്ഷെ അതല്ല, ഇത് ഫേസിൽ ചെയ്യുന്നതാണ്. അപ്പൊ അതിനെ പറ്റി അറിയാത്തവരും കുറെ പേരുണ്ടാവും. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസിലേക്കൊക്കെ കിടക്കാം. അതിനു മുമ്പ് ആരെങ്കിലും ഈ ചാനലിലേക്ക് ഫസ്റ്റ് ടൈം വരുന്നതാണെങ്കിൽ, ഞാൻ ശ്രീലക്ഷ്മി, വെൽക്കം ടു മൈ ചാനൽ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഈ വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന് കുറെ പ്രാവശ്യം ആലോചിച്ചു. എനിക്ക് വേണമെങ്കിൽ ചെയ്യാണ്ടിരിക്കാമായിരുന്നു, ഒരു ആവശ്യമില്ല. പക്ഷേ ഞാൻ പിന്നെ കുറെ ആലോചിച്ചിട്ട് ഇത് ചെയ്തേക്കാം എന്ന് വിചാരിക്കാനുള്ള കുറച്ച് റീസൺസ് മറച്ചു വെക്കണോ വേണ്ട എന്ന് എനിക്ക് തോന്നി. മറച്ചു വെക്കേണ്ട ഒരു കാര്യമായിട്ട് തോന്നിയില്ല. സോ അതുകൊണ്ട് ഞാൻ പറയുന്നു ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ അടുത്ത കാര്യം, ഇതെന്താണെന്ന് അറിയാത്തവർക്ക് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ കൊടുക്കുക. പക്ഷെ അതിന്റെ ഉദ്ദേശം എല്ലാവരും ഇത് പോയി ചെയ്യണം എന്നൊരു ഉദ്ദേശമല്ല. അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനത്തെ ട്രീറ്റ്മെന്റ്സ് ഉണ്ട് എന്ന് വെറുതെ ഒന്ന് അറിഞ്ഞിരിക്കാൻ, അത്രേ ഉള്ളൂ. വെറുതെ ഒന്ന് അറിഞ്ഞിരുന്ന് അങ്ങനത്തെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടെന്ന് അറിയുന്നതിൽ ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ. അതൊരു റീസൺ. ഇനിയിപ്പോ അറിഞ്ഞിട്ട് ഇതിന്റെ ആവശ്യം എന്തായിരുന്നു എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത് കുഴപ്പമില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ പറയുന്നത്. ബൊട്ടോക്സ് എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് ഇപ്പൊ നമ്മള് ഹെയറിൽ ചെയ്യും. അതായത് ഈ സ്ട്രെയിറ്റനിങ് സ്മൂത്തനിങ് പോലെ ഒരു ട്രീറ്റ്മെന്റ് ആണ്, അതല്ല ഇത്. ഇത് ഫേസിൽ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. ഇപ്പൊ ഫേസിൽ ബൊട്ടോക്സ് എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഫേസിൽ ഒരുപാട് റിങ്കിൾസ് ഉള്ളവരാണ് ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുക. ഈ റിങ്കിൾസ് എന്ന് പറയുമ്പോൾ നമുക്ക് പല റീസൺസ് കാരണം റിങ്കിൾസ് വരാം. അതായത് ഏജ് ആവുമ്പോൾ റിങ്കിൾസ് വരുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഹെറിഡിറ്ററി ആയിട്ട് റിങ്കിൾസ് വരുന്നവരുണ്ടാവാം. ഇതല്ലെങ്കിൽ ഓവർ എക്സ്പ്രഷൻ ഇടുന്നവരാണെങ്കിൽ നേരത്തെ തന്നെ റിങ്കിൾസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. യൂഷ്വലി ഇത്രയും കൂടെ പ്രായമാകുമ്പോഴാണല്ലോ നമ്മുടെ സ്കിന്നൊക്കെ ഇന്ന് റിങ്കിൾസ് ഒക്കെ വന്ന് തുടങ്ങുക. പക്ഷെ എനിക്ക് ഇത് നേരത്തെ വന്ന അതിന് രണ്ട് റീസൺസ് ആണ് ഞാൻ കാണുന്നത്. ഒന്ന്, എനിക്ക് ഹെറിഡിറ്ററി, എന്തായാലും എന്റെ അച്ഛനൊക്കെ ഉണ്ട്. എന്റെ അച്ഛനും അച്ഛന്റെ ഫാമിലിയിൽ അച്ഛനും എന്റെ അച്ഛന്റെ അമ്മ അച്ഛമ്മയ്ക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു റീസൺ കൊണ്ടായിരിക്കാം ഇത് വന്നിട്ടുണ്ടാവുക. പിന്നെ എക്സ്പ്രഷൻ, നമ്മൾ സംസാരിക്കുമ്പോൾ നോർമൽ സംസാരിക്കാണ്ട് ചിലപ്പോൾ ഓവറായിട്ട് എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അങ്ങനെ സംസാരിക്കുന്ന ഒരാളാണെന്നാണ് എനിക്ക് എന്നെ തോന്നിയിട്ടുള്ളത്. അപ്പൊ ഒരുപാട് പുരികം പൊക്കി കണ്ടുകൊണ്ട് ആക്ഷൻ കാണിച്ച് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കൊണ്ടും ഒരു റീസൺ ആണ്. പിന്നെ ഏജ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അതൊരു സത്യം. പക്ഷെ ഇതിന് നേരത്തെ വന്നത് ഈ രണ്ട് റീസൺ കൊണ്ടായിരിക്കാം. സോ ഇത് ചെയ്യാതിരിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അതൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്. ഞാൻ ഒരിക്കലും ഇത് ചെയ്യണം, ഈ വീഡിയോ കണ്ട് എല്ലാവരും പോയി ചെയ്യണം എന്ന് പറയില്ല. അതല്ല, നിങ്ങളാരും അങ്ങനെ പെട്ടെന്ന് ചെയ്യാനുള്ള തീരുമാനം എടുക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷെ നമ്മള് പലരും പല കാര്യങ്ങളും പേഴ്സണലി നമ്മുടെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നവരാണ് അല്ലെ. അതായത് ഫോർ എക്സാമ്പിൾ, സ്കിൻ കെയർ അല്ലെങ്കിൽ ഹെയർ കെയറിന്റെ കാര്യത്തിലാണെങ്കിൽ ചിലവർ ബ്യൂട്ടി പാർലറിൽ പോകുന്നുണ്ടാവും ഫേഷ്യൽ ചെയ്യാൻ, അല്ലെങ്കിൽ ഹെയർ കളർ ചെയ്യാൻ, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമ്മളോട് ആരെങ്കിലും എന്തിനാ ഇത് പോയി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ നിർത്തുമോ? ഇല്ല, കാരണം നമുക്ക് ഇഷ്ടമാണ്, നമ്മുടെ സ്കിന്നും ഹെയറും അത് നന്നായിരിക്കണം തോന്നുന്നവരാണല്ലോ പുറത്തു വെച്ച് ചെയ്യുക. ഇതൊന്നും അല്ലെങ്കിൽ ചില ബോയ്സും കൂടി നീട്ടി വളർത്തുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ താടി നീട്ടി വളർത്തുന്നവരുണ്ടാവാം. മറ്റുള്ളവർ എന്തിനു ചെയ്യുന്നു എന്ന് ചോദിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ചെയ്യുന്നവരുണ്ടാവാം, അത് നമ്മുടെ ഇഷ്ടം കൊണ്ടാണല്ലോ. അതുപോലെ എനിക്ക് കോൺഫിഡൻസ് തരുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ബൊട്ടോക്സ് ചെയ്തത്. റിങ്കിൾസ് ഉള്ളപ്പോ എന്റെ തന്നെ മുഖം ഞാൻ വീഡിയോയിൽ കാണുമ്പോൾ എനിക്കത് ഇത്തിരി ബുദ്ധിമുട്ടായി തോന്നി തുടങ്ങിയപ്പോഴാണ് ഞാൻ ഇത് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അപ്പൊ ഈ ബൊട്ടോക്സ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഡോക്ടേഴ്സിന്റെ അടുത്ത് മാത്രം പോയി ചെയ്യേണ്ട ഒരു കാര്യമാണ്. സോ ഈ ട്രീറ്റ്മെന്റിൽ ഡോക്ടേഴ്സ് എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഒരു മെഡിസിൻ നമ്മുടെ എവിടെയാണോ നമുക്ക് റിങ്കിൾസ് പോകേണ്ടത് അവിടെ ഈ മെഡിസിൻ ഇഞ്ചെക്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഈ മെഡിസിൻ ഒരു ബോട്ടുലൈനം ടോക്സിൻ എന്ന് പറഞ്ഞൊരു സംഭവമാണ്, ഫുഡ് പോയിസൺ ആണ് ഉണ്ടാക്കുന്ന ഒരു ബാക്ടീരിയ ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടറിന്റെ അടുത്ത് ചോദിച്ചിട്ടൊന്നുമില്ല, ഞാൻ വായിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇവിടെ ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല. ഈ ഒരു മെഡിസിൻ നമ്മുടെ സ്കിന്നിലെ റിങ്കിൾസ് ഉള്ള ഭാഗത്ത് ഇഞ്ചെക്ട് ചെയ്യലാണ് ഈ ബൊട്ടോക്സ് എന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. ഈ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഏരിയാസ് ഏതൊക്കെയാന്ന് വെച്ചാൽ, ഒന്ന് ഈ ഫോർഹെഡ് ആണ്, അതായത് നമുക്ക് റിങ്കിൾസ് മെയിൻ ആയിട്ട് വരുന്ന ഈ ഫോർഹെഡിൽ ചെയ്യും. പിന്നെ ഇവിടെ ചെയ്യും. ഇവിടെ ചിലവർക്കൊക്കെ നമ്മൾ ചിരിക്കുമ്പോഴ അല്ലെങ്കിൽ വർത്താനം പറയുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ടാവും ഇവിടെ ഇങ്ങനെ മൂന്ന് വരാണോ, അതിന് ക്രോഫിറ്റ് എന്നാ പറയാ. അപ്പൊ അതിന് ചെയ്യും. പിന്നെ ഇവിടെ
ഈ നമ്മളിങ്ങനെ ദേഷ്യപ്പെടുമ്പോ ഇവിടെ ചിലവർക്ക് ഇങ്ങനെ റിങ്കിൾസ് വരാം, അവിടെ ചെയ്യും. ഇവിടെയൊക്കെയാണ് ബൊട്ടോക്സ് ചെയ്യുക, വേറെ ഭാഗത്തേക്കൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഞാനിത് പ്രൊസീജിയർ എങ്ങനെയായിരുന്നു ഉള്ളതൊക്കെ ഞാൻ ഇവിടെ വീഡിയോ ഇടുന്നുണ്ട്. പ്ലാൻ ചെയ്തെടുത്തതല്ല, അവിടെ ചെന്നപ്പോ ഞാൻ വിചാരിച്ചു എന്നാൽ എടുത്താലോ ട്രീറ്റ്മെന്റിന്റെ പ്രൊസീജിയേഴ്സ് എടുത്തു വെക്കാം, ആലോചിച്ചിട്ട് ചെയ്യാം എന്ന ഉദ്ദേശത്തിലാണ് ഞാൻ അന്ന് വീഡിയോ എടുത്തു വെച്ചത്. ഇതിനു മുമ്പുള്ള പല വീഡിയോസ് നിങ്ങൾ എടുത്തു നോക്കിയാ, ഞാൻ വേണമെങ്കിൽ പല ഫോട്ടോസോ എന്തെങ്കിലുമൊക്കെ ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. ശരിക്കും ചില വീഡിയോസിലൊക്കെ ശരിക്കും ചിലതിൽ എനിക്ക് ഓക്കെ ആയിട്ട് തോന്നാറുണ്ട്, പക്ഷെ ചില ടൈമില് ശരിക്കും ഈ വര കാണാൻ പറ്റും. വരാന്ന് പറഞ്ഞാൽ ചിലവർക്കൊക്കെ ഇങ്ങനെ അവിടെ പെർമനന്റ് ആയിട്ട് ഒരു വരയായിട്ടുണ്ടാവും, അത് കുറെ നാൾ കഴിയുമ്പോൾ ഗ്രാജുവലി അങ്ങനെ ആവുന്നതായിരിക്കും. എനിക്കും ചെറുതായിട്ട് സ്ലൈറ്റ് ആയിട്ട് അങ്ങനെ ഒരു വര എന്റെ ഫോർഹെഡിൽ ഉണ്ട്. ഇപ്പൊ ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ചെയ്തിരിക്കുന്നതുകൊണ്ടാ ഇല്ലാത്ത, അല്ലെങ്കിൽ സ്ലൈറ്റ് ആയിട്ട് ഒരു വരയുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം, അത് എന്തായാലും ഒന്ന് കാണാം. ഈ വീഡിയോയിൽ കണ്ടോ, ഞാൻ ചെറുതായിട്ടൊന്ന് ഐബ്രോസ് പൊക്കിയാൽ തന്നെ എനിക്ക് ഇത്രയും റിങ്കിൾസ് വരും. വീഡിയോയിൽ കണ്ടാൽ അറിയാൻ ചിരിച്ച് സംസാരിച്ചുകൊണ്ടൊക്കെയാണ് പ്രൊസീജിയർ ചെയ്യുന്നത്, കാരണം നമ്പിംഗ് ക്രീം ഇട്ടതുകൊണ്ട് വിചാരിച്ച അത്ര പെയിൻഫുൾ അല്ലായിരുന്നു. പിന്നെ അതിന്റെ ഇടയിൽ ഡോക്ടർ ചിരിക്കാനും ദേഷ്യപ്പെടാനും ഒക്കെ പറയുന്നുണ്ട് റിങ്കിൾസ് എവിടെയാന്ന് അറിയാൻ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ മുഖം കൊണ്ട് എക്സ്പ്രഷൻ ഇടുന്നത്. ഇപ്പൊ ഞാൻ ചെയ്യുന്നത് ഐസിന്റെ സൈഡിലുള്ള ഫൈൻ ലൈൻസ് മാറ്റാനുള്ള ഇഞ്ചക്ഷൻ ആട്ടോ. ഇതല്ലാണ്ട് മെയിൻ ആയിട്ട് ചെയ്തിരിക്കുന്നത് ഫോർഹെഡിലാണ്. അപ്പോ ഈ ഒരു മെഡിസിൻ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഞാനിപ്പോ നേരത്തെ റേസ് ചെയ്തതുണ്ടല്ലോ ഐബ്രോസ്, അത്രയും നമുക്ക് ഈസി ആയിട്ട് ഐബ്രോസ് റേസ് ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മുടെ ഈ മെഡിസിൻ സ്കിന്നിലേക്ക് കിടക്കുമ്പോൾ തന്നെ നമ്മുടെ അവിടുത്തെ സ്കിന്ന് ഇത്തിരി പാരലൈസ്ഡ് ആവാണ്. അപ്പൊ അത് അധികം മൂവ്മെന്റ് കൊടുക്കാൻ പറ്റാത്തപ്പോൾ നമ്മുടെ റിങ്കിൾസ് ഇല്ലാണ്ടാവുക ചെയ്യുന്നത്. പെർ യൂണിറ്റ് ആണ് ബൊട്ടോക്സിന്റെ ചാർജും വരുന്നത്. ഓരോ ആൾക്കാർക്കും എത്രത്തോളം റിങ്കിൾസ് ഉണ്ടെന്നൊക്കെ നോക്കിയിട്ടാട്ടോ യൂണിറ്റ്സ് ഡിസൈഡ് ചെയ്യുന്നത്. അതായത് പെർ യൂണിറ്റ് 350 to 400 ഒക്കെ ആയിരിക്കും ചാർജ് ചെയ്യുക. പിന്നെ ഓരോ ക്ലിനിക് അനുസരിച്ച് ചാർജസ് വേരിയാനും ചാൻസ് ഉണ്ട്. ഭയങ്കര കുറവ് റിങ്കിൾസ് ഉള്ളവർ അല്ലെങ്കിൽ ക്രോഫിറ്റ് മാത്രം ചെയ്യേണ്ടവർക്കൊക്കെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഒരു 10 units ഒക്കെ വേണ്ടി വരുള്ളൂ. പക്ഷെ നല്ലോണം ഉള്ളവർക്ക് മേ ബി 50 ഒക്കെ ആവാം. അങ്ങനെ യൂണിറ്റ്സും വേരി ചെയ്യാം. പിന്നെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ ഒരു 3 to 5 days കഴിയണം ഇതിന്റെ റിസൾട്ട് നമ്മുടെ ഫേസിൽ വിസിബിൾ ആവാൻ. ഈ പ്രൊസീജിയർ എത്ര സിമ്പിൾ ആണെന്ന് എക്സ്പീരിയൻസ് ചെയ്ത എനിക്ക് അറിയുമെങ്കിൽ പോലും ഇത് കണ്ടോണ്ടിരിക്കുമ്പോൾ അയ്യോ നോക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇത് ചെയ്യാത്ത ആൾക്കാർ കാണുമ്പോൾ തലകറക്കം വരാം. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒന്ന് മാറിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പൊ കാണുന്നത് പ്രൊസീജിയർ കഴിഞ്ഞിട്ട് സിസ്റ്റർ ആഫ്റ്റർ കെയർ ഒക്കെ പറഞ്ഞിട്ട് സൺസ്ക്രീൻ ഒക്കെ ഇട്ട് തരുന്നതാണ്. ഇപ്പൊ എനിക്ക് ഐബ്രോസ് ഇത്രേ റേസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും എനിക്ക് ഇപ്പൊ സംസാരിക്കുമ്പോഴായാലും ഒരുപാട് എക്സ്പ്രഷൻ ഒന്നും ഇടാത്തതുകൊണ്ട് ഈ ലൈൻസ് കാണില്ല. അപ്പൊ ഞാനിത് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. ഇതുണ്ടോ, അല്ലാണ്ട് എന്റെ മുഖത്ത് ഇപ്പൊ നിങ്ങക്ക് ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് കാണുമ്പോൾ അറിയാം ഒരുപാട് പോൾസ് ഒക്കെ ഉള്ള സ്കിന്നാണ് കേട്ടോ. അപ്പൊ അത് നോക്കരുത്, അതല്ല ഞാൻ സംസാരിക്കുന്നത്, റിങ്കിൾസ് ആണ് കേട്ടോ സംസാരിക്കുന്നത്. അതായത് ഇവിടെയുള്ള ലൈൻസിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അതിപ്പോ നിങ്ങക്ക് ശരിക്കും നോക്കുമ്പോ അറിയാലോ കാണാൻ പറ്റുന്നുണ്ടാവില്ല, പക്ഷെ ഇതിന് മുമ്പത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങക്ക് മനസ്സിലാവും ഇത് ഒരു ടെമ്പററി ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഡ്യൂറേഷൻ ആണ് കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിന് ഇത്രയേ ഉള്ളൂ ഡ്യൂറേഷൻ വരുന്നത്. അതായത് ഈ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു 3 to 4 months ആണ് പറയുന്നത് ഇതിന്റെ ലാസ്റ്റ് ചെയ്യുന്ന സംഭവം. കുറച്ച് ഗ്രാജുവലി പോയി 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 അങ്ങനെ ഫുള്ളായിട്ട് പോവുക ചെയ്യുക. അപ്പൊ ലാസ്റ്റ് ചെയ്യുന്നത് 3 to 4 months ആണ്. പക്ഷെ ചിലവർക്ക് അത് 6 months വരെ നിൽക്കാം, 6 to 8 months വരെ നിൽക്കുന്നവരുണ്ട് കേട്ടോ. എനിക്ക് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നല്ലോണം വിസിബിൾ ആണ്. അതുമല്ല ഇത് ചെയ്തു കഴിഞ്ഞിട്ടാണെങ്കിലും എനിക്ക് എക്സ്പ്രഷൻ അതേപോലെ തന്നെ ഞാൻ ഇടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, പറ്റുന്നില്ല എന്നേ ഉള്ളൂ. സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ ഇത് തന്നെയാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് വേഗം പോവാനുള്ള ചാൻസും കൂടുതലാണ്. നോർമലി ഇപ്പൊ അല്ലാണ്ട് വന്ന ഒരു റിങ്കിൾസ് ഉള്ള എക്സ്പ്രഷൻ ഒന്നും അധികം ഇട്ട് സംസാരിക്കാത്ത ഒരാളാണെങ്കിൽ ചിലപ്പോ ഇത്രയും വേഗം പോകാൻ ചാൻസ് ഇല്ല. എനിക്ക് എന്തായാലും ഒരു 4 months പോകും, ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലും ചെയ്തിട്ടുണ്ട്, വേഗം വിസിബിൾ ആയി തുടങ്ങും. അപ്പൊ പിന്നെയും ചെയ്യാൻ ചെയ്യാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാനിത് എപ്പോഴും ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തതല്ല ഈ ട്രീറ്റ്മെന്റ് ചെയ്തത്. ചിലപ്പോ ഞാനിത് ചെയ്തു കഴിഞ്ഞ് നല്ലൊരു ഗ്യാപ്പ് എടുക്കാം, ചിലപ്പോ ഞാൻ ചെയ്യാണ്ടിരിക്കാം ഒരു 1 year. എനിക്ക് തോന്നുകയാണ് എന്നെ ബോദർ ചെയ്യുന്നുണ്ട് എന്ന് തോന്നുമ്പോഴാണ് ഞാൻ ഇത് ചെയ്യുന്നത്. നിങ്ങൾക്ക് അത് ഉള്ളവരാണെങ്കിൽ ചിലപ്പോ മനസ്സിലാവും, ഉണ്ടായിട്ട് ബോദർ ചെയ്യുന്നവരാണെങ്കിൽ. ഇപ്പൊ ഞാൻ പറയുമ്പോ അത് സ്കിന്നിൽ അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ലാത്തവരാണെങ്കിൽ ചിലപ്പോ അവരെ നിങ്ങൾക്ക് അത് പറയുമ്പോ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് മനസ്സിലാവാൻ ചാൻസ് ഇല്ല. ചിലപ്പോ അത് ഉണ്ടായിട്ടും എനിക്കത് വിഷയമല്ല എന്നുള്ളവർക്കും അത് മനസ്സിലാവില്ല, പക്ഷെ എനിക്കതൊരു വിഷയമാണ്. എനിക്ക് പലപ്പോഴും എന്റെ ഫേസ് ക്യാമറയിൽ വീഡിയോയിലൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഫോട്ടോസിലടക്കം ചില ഫോട്ടോസിൽ വിസിബിൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിന് സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ, എന്തായാലും നമ്മൾക്ക് ഇത് കേൾക്കുമ്പോൾ ബോട്ടോക്സ് എന്ന് കേൾക്കുമ്പോൾ ആർക്കായാലും എന്തായി പറയാ ഇഞ്ചക്ഷൻ അതും ഒരു മരുന്ന് നമ്മുടെ മസിൽ അനങ്ങാതിരിക്കാൻ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് കുറെ നെഗറ്റീവ്സ് തോന്നുമായിരിക്കും. പക്ഷെ ഞാൻ ഡോക്ടേഴ്സിനെ അടുത്ത് ചോദിച്ചിട്ട് അല്ലാണ്ട് നമുക്ക് നോക്കിയാൽ അറിയാം വലിയ കാര്യമായിട്ട് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത ഒരു ട്രീറ്റ്മെന്റ് ആണ് ബോട്ടോക്സ്. ബോട്ടോക്സ് കഴിഞ്ഞു കഴിയുമ്പോൾ ഈ സംഭവങ്ങളൊക്കെ തോന്നും, ചിലർക്ക് റെഡ്നെസ് വരാം,
പിന്നെ ചെറിയ ചെറിയ ഇറിറ്റേഷൻസ് മേ ബി ചിലവർക്ക് വരാം, ചിലപ്പോ ഹെഡേക്ക് ഒക്കെ തോന്നാം. പക്ഷേ ഇല്ല, എനിക്ക് അങ്ങനെ ഹെഡേക്ക് ഒന്നും വന്നിട്ടില്ല. ഇങ്ങനെ റെഡ്നെസ് വരാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടൊരു മാർക്സ് നിങ്ങൾക്ക് ഫേസിൽ ഫീൽ ചെയ്യണ്ടാവും. അതായത് എന്റെ മുഖത്ത് നോക്കി അറിയാം ഈ കൊതുക് കടിച്ച പോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പൊങ്ങി. അത് കുറച്ചു നേരത്തേക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ, ഒരു 2 hours 3 hours കഴിയുമ്പോൾ അത് ഫെയ്ഡ് ആവും. എന്തായാലും ഇഞ്ചക്ഷൻ എടുക്കാനുള്ള, അപ്പൊ അതിന്റെ ഒരു തടിപ്പ് പോലെ വരുന്നതാ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് പോവും. അതുമല്ല ടെമ്പററി ആയതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മള് പെർമനന്റ് ആയിട്ട് എന്തെങ്കിലും സ്കിന്നിൽ നമ്മള് ചിലപ്പോ ലിപ് ഫില്ലറും എനിക്ക് തോന്നുന്നു എത്രയോ നാള് വരെ നിക്കുള്ളൂ, കുറച്ച് അധികം നാള് നിൽക്കും തോന്നണോ ഈ ഫില്ലേഴ്സ് ഒക്കെ ഇട്ടാ. പക്ഷെ ഇത് വേഗം പോകുന്ന ഒരു സംഭവമാണ്. ബൊട്ടോക്സ് എന്ന് പറഞ്ഞൊരു 3 to 4 അല്ലെങ്കിൽ 6 months നിന്ന് പോകുന്ന ഒരു സാധനമാണ്. അപ്പൊ നമുക്ക് ഇട്ടിട്ട് നമുക്ക് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ ഇനി ചെയ്യാതിരുന്നാൽ മതി. അല്ലാണ്ട് അത് നമ്മുടെ ഫേസിനെ ആകെ മാറ്റി ഇനി എനിക്ക് തിരിച്ച് ആ ഫേസ് വരില്ല അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഒന്നും ഉണ്ടാക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് അല്ല ഇത്. ടെമ്പററി ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പഴയ സ്കിന്നിലേക്ക് അല്ലെങ്കിൽ പഴയ ആ എക്സ്പ്രഷനിലേക്കൊക്കെ തിരിച്ചു വരാം. നമുക്ക് സാധാരണ കയ്യിൽ തന്നെ ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ ചിലപ്പോൾ പേടിയായിരിക്കും. അപ്പൊ ഈ വീഡിയോയിൽ ഇപ്പൊ ഞാൻ ചെയ്യുമ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്തൊരു പെയിൻ ആയിരിക്കുന്നു. പെയിൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പെയിൻ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ അവര് നമ്പിങ് ക്രീം നമുക്ക് തേച്ച് തരും. ഒരു 40 minutes 45 minutes അത് തേച്ച് അപ്ലൈ ചെയ്ത് വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് പെയിൻ ഒരുപാട് പെയിൻ അല്ല, എന്നാലും ചെറിയ പെയിൻ. ചിലപ്പോ നല്ലോണം നമ്മളായിട്ട് ഒട്ടും അറിയുണ്ടാവില്ല, ചിലപ്പോ ചെറിയ പെയിൻ അറിയും. അതാണ് അതിന്റെ ഒരു പെയിൻ ലെവൽ. അല്ലാണ്ട് നമുക്ക് കാണുന്ന പോലെ ഭയങ്കര പെയിൻ ആയിട്ട് തോന്നില്ല. നമ്പിങ് ക്രീം ഇടുന്നത് കൊണ്ട് പെയിൻ കുറവായിരിക്കും. നിങ്ങൾ ആ വീഡിയോയിൽ കാണുമ്പോൾ അറിയും ഞാൻ തന്നെയാണ് സെൽഫായിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്, അതിന്റെ ഇടയിൽ ഞാൻ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോ ഇത് ഞാൻ ഒരു പ്രാവശ്യം ചെയ്തപ്പോ എനിക്ക് പെയിൻ ഇത്തിരി ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഞാൻ ഷൂട്ട് ചെയ്ത ടൈമിലുള്ളപ്പോ എനിക്ക് ചെറിയൊരു വേദന ഉണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പ്രൊസീജിയർ ഒരു 10 minutes ഒക്കെ എടുക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ നമ്പിങ് ക്രീം ഒക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഒരു 45 minutes നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും ഈ പ്രൊസീജിയറിന് മുമ്പ്. അത് കഴിഞ്ഞിട്ടായിരിക്കും ട്രീറ്റ്മെന്റ് തുടങ്ങുക. ട്രീറ്റ്മെന്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് വേഗം തീരും കേട്ടോ, ഒരു 10-15 minutes മാക്സിമം. അത് ഓരോരുത്തരുടെ എത്ര ചെയ്യണം എന്നൊക്കെ അനുസരിച്ചിരിക്കുമായിരിക്കും. എനിക്ക് ഇത്തിരി അധികം ഉള്ളതുകൊണ്ട് ഇത്തിരി അധികം ചെയ്യേണ്ട അവസ്ഥയുണ്ട്. അപ്പൊ എന്നാലും ഒരു മാക്സിമം 10 minutes എടുക്കുള്ളൂ. അതുപോലെ ബൊട്ടോക്സ് കഴിഞ്ഞാലുള്ള ആഫ്റ്റർ കെയർ ഉണ്ടല്ലോ, അത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡോക്ടർ പറയുന്ന പോലെ തന്നെ ചെയ്യണം. അതായത് ഡോക്ടേഴ്സ് പറയും 5 days നമ്മൾ അധികം കുനിഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. ഇത്തിരി കഷ്ടപ്പാടാണ്. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോയിൽ നെയിലിന്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ സ്വിമ്മിംഗ് പഠിക്കണ്ടായിരുന്നു. അപ്പൊ അവർ 5 days എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. കാരണം സ്വിമ്മ് ചെയ്യാൻ എന്തായാലും കുനിയണം കുറെ പ്രാവശ്യം, ആ മുഖം താഴ്ത്തി അങ്ങനെ ഉള്ളൊരു സംഭവം. ഞാൻ ആ ഒരു സമയത്ത് ഒരു ഗ്യാപ്പ് എടുത്തു. ആ സമയത്ത് ഞാൻ ഫോണൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്ന ഞാൻ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു. അപ്പൊ ആ അങ്ങനെ കുനിഞ്ഞിരിക്കാതിരിക്കാൻ മാക്സിമം നോക്കുക. 5 to 6 hours എന്തായാലും കിടക്കാതിരിക്കുക. എന്നോട് ഡോക്ടർ ഇത്തിരി അധികം സമയം പറഞ്ഞു. അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ ചെയ്യുന്നെങ്കിൽ രാത്രി ആവുമ്പോഴത്തേക്കും കിടക്കാനുള്ള ടൈം ആവുമ്പോഴത്തേക്കും കുറച്ച് ഓക്കെ ആവുമല്ലോ. പക്ഷെ വൈകുന്നേരമൊക്കെയാണ് ചെയ്യുന്നെങ്കിൽ ഇത്തിരി പടി കിട്ടും കേട്ടോ. കാരണം പെട്ടെന്ന് കിടക്കരുത്, ഡോക്ടർ പറയുന്ന ആ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടേ നമുക്ക് കിടക്കാൻ പാടുള്ളൂ. അപ്പൊ ഈ മരുന്ന് ഇങ്ങനെ സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവര് ഈ കുനിയരുത് അല്ലെങ്കിൽ കിടക്കരുത്, ഇരിക്കാം റിലാക്സ് പൊസിഷനിൽ ഇരിക്കാം, പക്ഷെ കിടക്കുമ്പോഴൊക്കെ ഈ മരുന്ന് സ്പ്രെഡ് ആവാനുള്ള ചാൻസ് കൂടുതല. പിന്നെ വേറൊരു കാര്യം, മാക്സിമം നമ്മൾ കൈയ്യ് സ്കിന്നിന്റെ ഈ ഭാഗത്തേക്കൊന്നും തൊടാണ്ടിരിക്കുക. അതായത് നമ്മൾ സ്കിന്നിൽ ഇങ്ങനെ അമർത്തുമ്പോഴൊക്കെ ഈ മെഡിസിൻ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് അപ്പോഴും കൂടുതലായതുകൊണ്ട് കൈ കൊണ്ട് തൊടാണ്ടും മസാജ് ചെയ്യാണ്ടും ഒക്കെ ഇരിക്കുക. അതും ഒരു കുറച്ച് അവേഴ്സിനാ പറയുന്നെങ്കിലും ഞാൻ ഒരു 5 days അത് കോൺഷ്യസ് ആയിട്ട് ഞാൻ ചെയ്തു. എന്താന്ന് വെച്ചാൽ വേഗം തിരിച്ചു വരണ്ടാന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ മേക്കപ്പ് ഒന്നും എന്നോട് ചെയ്യണ്ടെന്നുണ്ട്, ഡോക്ടർ പിറ്റേ ദിവസം തന്നെ മേക്കപ്പ് ഒക്കെ ചെയ്തു, അതൊന്നും കുഴപ്പമില്ല, എല്ലാം നോർമലായിട്ട് ചെയ്യാം, ഇനി കുനിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ റിങ്കിൾസ് ഉള്ള പലരെയും കണ്ടിട്ടുണ്ട് കേട്ടോ, നല്ല സ്കിന്നായിട്ട് റിങ്കിൾസ് ഉള്ളവരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ റിങ്കിൾസും അവർക്കൊരു മഞ്ഞയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലരുടെയും റിങ്കിൾസ് ചിലപ്പോൾ ചിലർക്ക് ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലവർക്ക് ഒരുപാട് എക്സ്പ്രഷൻ ഇടുമ്പോൾ ഇവിടെ വരുന്നുണ്ടാവാം. പക്ഷെ അവർക്കത് ഉള്ളത് കൊണ്ട് അത് മാറ്റേണ്ട ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എനിക്ക് വെറുതെ തന്നെ സ്കിന്നിൽ ഇങ്ങനെ ലൈൻസ് വിസിബിൾ ആയതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പോ എല്ലാരും ചെയ്യണമെന്ന് ഞാൻ പറയില്ല എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഇപ്പൊ നോർമലി ഇപ്പൊ ചിലപ്പോ സംസാരിക്കുമ്പോ എല്ലാവർക്കും ഒരുവിധം റിങ്കിൾസ് ഒക്കെ വരാം, ചിലവർക്ക് കുറച്ച് വരാം. അപ്പൊ അത് മാത്രമായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോ ചെയ്യില്ലായിരുന്നു. എനിക്ക് വിസിബിൾ ആയിട്ട് പെർമനന്റ് ആയിട്ട് 3 lines ഉള്ള പോലെ തോന്നിയിട്ടാണ് ഞാൻ ചെയ്തത്. അതാണ് മെയിൻ റീസൺ ഞാൻ ബൊട്ടോക്സ് ചെയ്യാനുള്ള ഒരു കാര്യം. നമ്മുടെ സ്കിന്നിൽ മാർക്സ് പോകാനോ പിമ്പിൾസ് പോകാനൊക്കെ പീലിംഗ് ചെയ്യുന്നവരുണ്ടാവാം, അതല്ലെങ്കിൽ ലേസർ ചെയ്യുന്നവരുണ്ടാവും, അങ്ങനെ പല ടൈപ്പ് സ്കിൻ ട്രീറ്റ്മെന്റ്സ് ഹെയർ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും നല്ലൊരു ക്ലിനിക്കിൽ നല്ലൊരു ഡോക്ടറിനെ അന്വേഷിച്ചിട്ട് പോകുന്നതായിരിക്കും. നിങ്ങൾ എവിടെ ആയാലും ഇതിപ്പോ ബൊട്ടോക്സിന് വേണ്ടി മാത്രമല്ല എന്ത് ട്രീറ്റ്മെന്റ് ആയാലും ഞാൻ പറയാം, ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു പിമ്പിൾസ് കാരണം എന്നെ കാണില്ലായിരുന്നു, അത്രയും
വെബ് പിമ്പിൾസ് ഉള്ള ഫേസ് ആയിരുന്നു എന്റെ. അതിന് ഞാൻ ഈ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയത് പലതും ചെയ്തു, ചെറുപ്പം അലോവറ ജെല്ലോ അങ്ങനെ നാച്ചുറൽ റെമഡീസ് ഒക്കെ ചിലർക്ക് വർക്ക് ആവുന്നുണ്ടാവും. എന്റെ സ്കിന്നിലെ പിമ്പിൾസ് ഒന്നും നാച്ചുറൽ റെമഡീസിൽ പോയിട്ടില്ല. ആയുർവേദം ട്രൈ ചെയ്തിട്ടുണ്ട്, ഹോമിയോ ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് ഇപ്പോഴും തുടങ്ങിയതല്ല, പണ്ട് തുടങ്ങിയില്ല. പിന്നെ ഇംഗ്ലീഷ് മെഡിസിൻസ് തന്നെ കുറെ ടൈപ്പ് നോർമൽ സ്കിൻ ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്, അതുപോലെ ഡെർമറ്റോളജിസ്റ്റിനെ തന്നെ കുറെ ക്ലിനിക്കിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പോകുന്നത് എന്തായാലും സ്കിൻ സീക്രട്സിലാണ് കൊച്ചിയിൽ. അപ്പൊ ഡോക്ടർ അഞ്ജന ആയിരുന്നു എനിക്ക് ബോട്ടോക്സ് ചെയ്ത് തന്നത്. അപ്പൊ ക്ലീനപ്പ് ആണെങ്കിലും ഞാൻ അവിടെ തന്നെ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നതായിരിക്കില്ല നിങ്ങൾക്ക് ചെയ്യേണ്ടി വരിക, എന്റെ പ്രോഡക്ട്സ് ആയിരിക്കില്ല നിങ്ങൾ യൂസ് ചെയ്യേണ്ടി വരിക. അപ്പോ ഞാൻ ഇന്ന പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ യൂസ് ചെയ്യുന്ന എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാവരുടെയും സ്കിന്ന് ഡിഫറെന്റ്. അപ്പൊ അതിന് ഡോക്ടറിനെ കണ്ട് നമ്മുടെ സ്കിൻ എന്താണെന്ന് അറിഞ്ഞ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോ എന്തായാലും ഞാൻ പറഞ്ഞു തന്നത് ബോട്ടോക്സിനെ കുറിച്ചാണ്. ബോട്ടോക്സ് എന്താണ്, ബോട്ടോക്സ് എന്തിനാണ് ചെയ്യുന്നത്, അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോ കണ്ടത്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നത് ചെയ്യാൻ, അല്ലെങ്കിലും ഇതിനെപ്പറ്റി അറിയുന്നത് ചെറിയൊരു ഇൻഫർമേഷൻ ആണല്ലോ. അപ്പൊ അങ്ങനെയെങ്കിലും യൂസ് ആയോ ഇല്ലയോ എന്ന് അറിയിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ടിൽ ദെൻ ഇറ്റ്സ് മീ ശ്രീലക്ഷ്മി. ബൈ ബൈ.